ഹായ് ഹലോ നമസ്കാരം. മാർക്കറ്റിലെ പൊടികളൊക്കെ മാറ്റി വെച്ചിട്ട് തനി നാടൻ സാമ്പാർ, ഒരു മായവുമില്ലാത്ത തനി നാടൻ സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ. അതിനായിട്ട് ആദ്യം തന്നെ കായവും ഉലുവയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് വറുത്തുകോരി പൊടിച്ചെടുത്ത് ഒപ്പം ചേർക്കാനായി വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്ത മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത് ചേർത്ത് കൊടുത്ത് രണ്ടും കൂടി ഒന്ന് അരച്ചെടുത്താൽ സാമ്പാറിനുള്ള കൂട്ട് റെഡിയായി. ഇതാണ് ഒരു കലർപ്പുമില്ലാത്ത തനി നാടൻ സാമ്പാറിൻ്റെ കൂട്ട്. ഇനി വെന്ത് കിടക്കുന്ന പരിപ്പിലേക്ക് പച്ചക്കറികൾ വേവനുസരിച്ച് ഇട്ട് കൊടുക്കുന്നു. സാമ്പാർ ജീരയാണ് കേട്ടോ വെണ്ടയ്ക്കയ്ക്ക് പകരം യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഉപ്പൊന്നും ചേർത്ത് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടും കൂടെ ചേർത്ത് അല്പം പുളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുത്താൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല നാടൻ സാമ്പാർ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തെന്ന് കൂടിയേക്കണേ. താങ്ക്